ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാമി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നികായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा. श्री राधा गोविंद मंदिर इस्कॉन मंगलूरुंडे ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോഗളികം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന അന്യഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. श्रीमद् ഭാഗവതം സ്കന്ധം 5 സ്കന്ധം 1 അധ്യായം 5. ശ്രീല വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. ശ്ലോകം 5. വ്യാസ ഉവാച अस्त्येव मे सर्वमिदं तत्त्वयोक्तं तथापि नात्म परितुष्यते तन्मूलमव्यक्तमगाधबोधं वृद्धामहे त्वात्मभवात्मभूतं. എല്ലാവർക്കും പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസോവാച अस्त्येव मे सर्वमिदं त्वयोक्तं तथापि नात्म परितुष्यते मे तन्मूलमव्यक्तमगाधबोधं तामहे स्वात्मभवात्मभूतम्. हरे कृष्ण.
വ്യാസ ഉവാച അരുളി ചെയ്തു, അസ്തി അവിടെയാകുന്നു, ഏവ നിശ്ചയമായും, മേ എന്റെ, സർവം എല്ലാം, ഇതം ഇത്, ത്വയാ താങ്കളാൽ, ഉക്തം സർവഥാ, തഥാപി എങ്കിൽ തന്നെയും, ന അല്ല, ആത്മാവ് പരിതുഷ്യത്തെ സാന്ത്വനം ചെയ്യുക. ഹരേ കൃഷ്ണ. ജൂലി മാതാജി. हरे कृष्ण माताजी। ഗോഗോസ്റ്റ് ആക്കിയേക്കണം മാതാജി. ആക്കിയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ശരി. ആത്മാവ് പരിതുഷ്യത്തെ സാന്ത്വനം ചെയ്യുക. മേ എനിക്ക്, തൽ ഏതിൽ, മൂലം അടിസ്ഥാനം, അവ്യക്തം അഗാധബോധം അനന്തജ്ഞാനമുള്ള വ്യക്തി, പൃച്ഛാമഹേ അന്വേഷിക്കുക, അങ്ങയോട്, ആത്മഭവ സ്വയംഭുവായ ആത്മഭൂതാം സന്തതികൾ. വിവർത്തനം ഭാഗം. ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുവാദിച്ച് ചില വ്യാസദേവൻ അരുളി ചെയ്തു, താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും പരിപൂർണ സത്യങ്ങളാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. സ്വയംഭുവായ ലൗകിക മാതാപിതാക്കളില്ലാത്ത ജീവാത്മാവിന്റെ ബ്രഹ്മാവിന്റെ സന്താനമാകയാൽ അങ്ങേക്ക് അനന്തമായ ജ്ഞാനമുണ്ട്. ആകയാൽ എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പോ ഇവിടെ ഒരു സന്ദർഭം, എന്താണ് ഇവിടുത്തെ സന്ദർഭം? അതായത് ശീല വ്യാസദേവൻ വേദങ്ങളും ഉപനിഷത്തുകളും അതുപോലെ സാഹിത്യ ഇതിഹാസങ്ങളും ഒക്കെ രചിച്ചു കഴിഞ്ഞു അല്ലെ. എന്നിട്ടും അദ്ദേഹത്തിന് എന്തോ ഒരു അതൃപ്തി, ഒരു സന്തോഷം ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ചപ്പോഴാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവന്റെ അടുത്ത് എത്തിയത്. അപ്പോ നാരദ ബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ് വ്യാസദേവൻ, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സംതൃപ്തി കിട്ടാത്തത്? അപ്പോ നാരദ ബ്രഹ്മർഷി ഉത്തരം പറയാണ്. അതായത് നാരദ ബ്രഹ്മർഷിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താ കാരണം എന്നല്ലേ. എന്നിട്ട് പറയാണ്, അങ്ങ് അമൂർത്തക ബ്രഹ്മ വിഷയത്തെയും അതുപോലെ അവയിൽ നിന്നും ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മ പദപ്രയോഗത്താൽ ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു. അതായത് വേദങ്ങളൊക്കെ ആരെഴുതി വെച്ചു കഴിഞ്ഞു? വ്യാസദേവൻ എഴുതി വെച്ചു കഴിഞ്ഞു. പക്ഷെ ഇതിലൊന്നും തന്നെ ഇതൊക്കെ എഴുതിയിട്ട് എന്തുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്നത് എന്നാണ് വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി ചോദിക്കുന്നത്. അപ്പൊ വ്യാസൻ മറുപടി പറയാണ്, നാരദ ബ്രഹ്മർഷിയോട് മറുപടി പറയാണ്, താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും സത്യമാണ്. അതായത് ഞാനാണ് എല്ലാം എഴുതിയത്, വേദങ്ങളൊക്കെ വിഭജിച്ചു, അതുപോലെ സാഹിത്യങ്ങള് ഇതിഹാസങ്ങളൊക്കെ എഴുതി. പക്ഷേ എങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല, സന്തോഷം കിട്ടുന്നില്ല. സ്വയംഭുവായ, അതായത് ആരാണ് സ്വയംഭൂ എന്ന് പറയുന്നത്? ബ്രഹ്മാവാണ് സ്വയംഭൂ അല്ലെ. ഭഗവാന്റെ നാഭീപത്മത്തിൽ നിന്ന്, അച്ഛനമ്മമാരില്ലാതെ നാഭീപത്മത്തിൽ നിന്ന് അവതരിച്ചതാണ് ബ്രഹ്മാവ്. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മാവിന് സ്വയംഭൂ എന്ന് പറയുന്നത്. സ്വയംഭൂവായ ലൗകിക മാതാപിതാക്കൾ ഇല്ലാത്ത ജീവാത്മാവിന്റെ, ബ്രഹ്മാവിന്റെ സന്താനമാകിയാൽ, അപ്പൊ ബ്രഹ്മാവിന്റെ സന്താനമാകിയാൽ എല്ലാ ജ്ഞാനവും ആർക്കൊണ്ട്? നാരദ ബ്രഹ്മർഷിക്കൊണ്ട്. അതുകൊണ്ട് എന്റെ അസംതൃപ്തിക്ക് എന്താണ് ഹേതു എന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പോ ഈ ഒരു ശ്ലോകത്തിന്റെ ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു ഇതുണ്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. എന്താണ്? തദ്വിപ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ നാനം നാനിന തത്വദർശിനഃ. അല്ലെ, ഒരു ഗുരുവിനോട് എങ്ങനെയാണ് ഒരു ശിഷ്യൻ ബിഹേവ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അല്ലെ. അതുകൊണ്ട് അതായത് എന്റെ ഗുരു എന്ന് പറയുന്നത് സ്വയംഭൂ ആയിട്ടുള്ള ബ്രഹ്മാവിന്റെ പുത്രനാകിയാൽ അദ്ദേഹത്തിന് എല്ലാം അറിവുണ്ട്. അപ്പൊ എന്റെ അസംതൃപ്തിക്ക് എന്താണ് കാരണം എന്ന് ഞാൻ താങ്കളോട് ആരായുന്നു എന്നാണ് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട് പറയുന്നത്. കാരണം നാരദ ബ്രഹ്മർഷിയാണ് വ്യാസദേവന്റെ ഗുരു. വിവർത്തനം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. ഭൗതിക ലോകത്തിൽ ഏവരും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിയുക എന്ന ആശയത്തിൽ മുഴുവൻ കഴിവും ശ്രദ്ധയും ചെലുത്തുന്നു. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ വിജ്ഞാനവും ശരീര സംബന്ധമോ മനോസംബന്ധമോ ആകുന്നു. അങ്ങനെ സർവ വൈഷമ്യങ്ങൾക്കും അടിസ്ഥാന ഹേതു അതായി തീരുന്നു. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് ആ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമായി എന്ന് വരില്ല. ആകയാൽ എല്ലാ നിർവേദങ്ങൾക്കുമുള്ള മൂലഹേതു പരിഹാരത്തിന് നാരദനെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ സമീപിക്കണമെന്ന് താഴെ വിശദമാക്കിയിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ശരീരമാണ് ആത്മാവ് അല്ലെങ്കിൽ മനസ്സാണ് ആത്മാവ് എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോ എല്ലാ അറിവും എന്താണ്? എല്ലാ ശ്രദ്ധയും എല്ലാ അറിവും എന്തിനെ സംബന്ധിച്ച് മാത്രമാകുന്നു? ശരീരത്തിന്റെയോ മനസ്സിനെയോ സംബന്ധിച്ചുള്ളതാകുന്നു.
അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ സർവ്വ വിഷമങ്ങൾക്കും അടിസ്ഥാന ഹേതു എന്തായിത്തീരുന്നു? ഈ മനസ്സിൽ നമ്മുടെ ഈ അജ്ഞാനം തന്നെയാണ് എല്ലാറ്റിനും ഹേതുവായിത്തീരുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് ആ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമായി എന്ന് വരില്ല. അപ്പൊ നമ്മൾക്ക് എത്ര തന്നെ അറിവുണ്ടെങ്കിലും നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതിന് ആർക്കേ സാധിക്കുള്ളൂ? നാരദനെ പോലെയുള്ള വ്യക്തികളെ സമീപിക്കണം എന്നിവിടെ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ വൈ ഭവാൻ വേദ സമസ്ത ദുഃഖ്യം ഉപാസിതോ യത് പുരുഷഃ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഘഃ. അത് ലാസ്റ്റിലത്തെ വരിയില് ഗുണൈർസംഘഃ അല്ല, ഗുണൈരസംഘഃ എന്ന് വായിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ വൈ ഭവാൻ വേദ സമസ്ത ദുഃഖ്യം ഉപാസിതോ യത് പുരുഷഃ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സത്യവത്യത്തി ഗുണൈരസംഘഃ. ഹരേ കൃഷ്ണ. സ്വ അപ്രകാരം വൈ നിശ്ചയമായും ഭവാൻ അങ്ങ് സ്വയം വേദ അറിയുന്നു സമസ്തവും അതിവ്യാപകമായ ഗുഹ്യം അതീവ രഹസ്യം ഉപാസിത ഭക്തനായ യൽ ആകയാൽ പുരുഷ പരമദിവ്യോത്തമ പുരുഷൻ പുരാണ അതിപുരാതനമായവ പരാവരേശ ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ നിയന്താവ് മനസ്സ് ഏവ മാത്രം വിശ്വം പ്രപഞ്ചം സൃജതി സൃഷ്ടിക്കുന്നു അവധി അത്തി ഉന്മൂലനം ചെയ്യുന്നു ഗുണൈഹി ഗുണപരമായ അസംഗ ബന്ധമില്ലാത്ത സ്വതന്ത്രമായ വിവർത്തനം ഭാവാർത്ഥമേത്തി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. അല്ലയോ പ്രഭുവേ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരകനുമായ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കാൻ ദുർജ്ഞേയമായ സർവ്വതും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്. അപ്പോ വ്യാസദേവൻ വീണ്ടും പറയാണ് നാരദ ബ്രഹ്മർഷിയോട് ഭഗവാന്റെ സേവകനായതുകൊണ്ട് അല്ലെ. അതായത് ഇവിടെ എങ്ങനെയാണ് ഭഗവാനെ പ്രകീർത്തിച്ചിരിക്കുന്നത്? ഭൗതിക പ്രകൃതികളുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായവനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരകനുമായ ഭഗവാനെ അല്ലെ, പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കുകയാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ദുർജ്ഞേയമായ സർവ്വതും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്, അറിയാത്തതൊക്കെയും അങ്ങേക്ക് നന്നായി അറിയാം എന്നാണ് വ്യാസദേവൻ പറഞ്ഞപ്പോൾ എന്റെ ബുദ്ധിമുട്ടിന്റെ എന്റെ മനപ്രയാസത്തിന്റെ കാരണം എന്താണെന്ന് അങ്ങേക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് ഇവിടെ വ്യാസദേവൻ പറയാണ്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. ഭഗവത് സേവനത്തിൽ 100% നിരതനായ ഒരാൾ സർവ്വവിജ്ഞാനത്തിന്റെയും സംജ്ഞയാകുന്നു. അത്തരം ഭഗവത് ഭക്തൻ ഭക്തിയുത സേവനത്തിൽ പരിപൂർണതയുടെ സാക്ഷാത്കാര സാന്ദ്രനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ പൂർണ്ണ അഭിജ്ഞനുമാകുന്നു. അങ്ങനെ 8 വിധ യോഗശക്തികളുടെ അഷ്ടസിദ്ധി പരിപൂർണതാ സാക്ഷാത്കാരം അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം വളരെ തുച്ഛമായി തീരുന്നു. നാരദനെ പോലുള്ള ഭക്തർ ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണതാ സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും ശ്രീ നാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ജീവാത്മാവാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നേ? ഭഗവത് സേവനത്തിൽ 100% നിരതരായ ഒരാള് എന്താണ്? അയാൾക്ക് എല്ലാ വിജ്ഞാനവും ഉണ്ട് അല്ലെ, സർവ്വ വിജ്ഞാനത്തിന്റെയും സംജ്ഞയാകുന്നു. അപ്പൊ ഭഗവാന് പരിപൂർണമായി സമർപ്പിച്ച് ഭഗവത് സേവന നിരതനായിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം എല്ലാ ജ്ഞാനത്തിന്റെയും സംഭരണിയായി മാറുന്നു. അത്തരം ഭഗവത് ഭക്തൻ ഭക്തിയുത സേവനത്തിൽ പരിപൂർണതയുടെ സാക്ഷാത്കാര സാന്ദ്രനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ പൂർണ്ണ അഭിജ്ഞനുമാകുന്നു. അപ്പൊ ഭഗവാന്റെ യോഗ്യതകളാൽ എല്ലാ അഭിജ്ഞ, അതായത് എല്ലാ അറിവും നേടിയിട്ടുള്ള വ്യക്തിയാകുന്നു. ഭഗവാന്റെ പരിപൂർണനായിട്ടുള്ള ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് ഒരു എന്താ പറയാ കനിഷ്ഠ ഭക്തൻ അല്ലെങ്കിൽ മധ്യമ ഭക്തന്റെ കാര്യമല്ല, ഒരു ഉത്തമ ഭക്തന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള യോഗ്യതകളിൽ പൂർണ്ണ അഭിജ്ഞനുമാകുന്നു. അങ്ങനെ 8 വിധ യോഗശക്തികളുടെ പരിപൂർണ സാക്ഷാത്കാരം ഇതൊക്കെ ആർക്കുണ്ട്? നാരദ ബ്രഹ്മർഷിക്കുണ്ട്. അഷ്ടസിദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അണിമ, മഹിമ, ലഘിമ, ഇങ്ങനെ കുറെ സിദ്ധികളുണ്ട് അല്ലെ. പരിപൂർണത സാക്ഷാത്കാരം അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം വളരെ തുച്ഛമായി തീരുന്നു. അപ്പോ അത്തരത്തിലുള്ള അഷ്ടസിദ്ധി കിട്ടിയിട്ടുള്ള ആളുകളില്
ഈ ഭക്തന്മാരുടെ മുന്നിൽ വളരെ തുച്ഛരാണെന്നാണ് പറയുന്നത്. ഭക്തന്മാർ അതിന്റെയും എബോവ് ആണ്, പരിപൂർണതാ സാക്ഷാത്കാരമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം വളരെ തുച്ഛമായി തീർന്നു ഈ അഷ്ടസിദ്ധികള്. നാരദനെ പോലുള്ള ഭക്തർ ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണ സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ഓ ഭഗവാന്റെ ഭക്തന്മാര്, അതായത് നാരദനെ പോലുള്ള ശുദ്ധ ഭക്തന്മാര് ഓരോ ജീവാത്മാവും പ്രാപ്തമാകാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണതാ സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. അപ്പോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു ആത്മീയതയിൽ പരിപൂർണമായിട്ട് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും ശ്രീ നാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ജീവാത്മാവാകുന്നു. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മള് ഗുരു അഷ്ടകത്തിൽ ചൊല്ലുന്നുണ്ട്, സാക്ഷാദരിത്വേന സമസ്ത ശാസ്ത്ര, അതായത് ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാന് തുല്യം നമ്മൾ ആരാധിക്കണം. പക്ഷെ ഭക്തന്മാരാരും ഭഗവാന് തുല്യരല്ല. ഭഗവാനാണ്. നമ്മൾ ഓരോരുത്തരും ജീവാത്മാക്കളുമാണ്, ഭക്തന്മാരും ജീവാത്മാക്കളാണ്. പക്ഷെ അവരെ ആരാധിക്കുന്നത് ഭഗവാന് തുല്യം ആരാധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് തുല്യമല്ലെങ്കിലും ശ്രീ നാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ജീവാത്മാവാകുന്നു എന്നിവിടെ ചില പ്രഭുപാദം നമുക്ക് പറഞ്ഞു തരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം പര്യടന്നർക്ക ഇവ ത്രിലോകീം അന്തശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മദോ വ്രതൈഃ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വാം. ഇവിടെ 3-ാമത്തെ വരിയില് ബ്രഹ്മാണി എന്ന് കാണാം നമുക്ക്. ബ്രഹ്മണി എന്നാണത്, അങ്ങനെ വായിക്കണം. ബ്രഹ്മാണി അല്ല, ബ്രഹ്മണി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം പര്യടന്നർക്ക ഇവ ത്രിലോകീം അന്തശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മദോ വ്രതൈഃ ന്യൂനമലം വിചക്ഷ്വാ. താങ്കളുടെ നന്മ, പര്യടൻ സഞ്ചരിക്കുന്നു, അർക്ക സൂര്യൻ, ഇവ പോലെ ത്രിലോകങ്ങളിലും അന്തചര ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്ന വായു ഇവ സർവവ്യാപിയായ വായുവിയത്ര നല്ലതായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സാക്ഷി പരാപര കാര്യകാരണ വിഷയസമ്പന്ന ബ്രഹ്മണി പരബ്രഹ്മത്തിൽ സർവശക്തനിൽ ധർമ്മശാസനങ്ങൾക്ക് വിധേയമായി വ്രതൈഹി ശപഥത്തിൽ സ്നാതസ്യ അതിൽ ലീനനായി എന്റെ ന്യൂനത അലം സുവ്യക്തമായി വിചക്ഷ അന്വേഷിച്ച് കണ്ടെത്തുക. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിച്ചേ. അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുകയും വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്രകാരം സർവവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ടു കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അപ്പോ വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട് പറയുന്നു, അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുക. അതായത് നാരദന്റെ സുശീലതയെ കുറിച്ച് ഉപമിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവവും സഞ്ചരിക്കുകയും എല്ലായിടത്തും സഞ്ചരിക്കാൻ ആർക്ക് സാധിക്കും? നാരദ ബ്രഹ്മർഷിക്ക് അല്ലെ. ആധ്യാത്മിക ലോകങ്ങളിലും വൈകുണ്ഠ ലോകങ്ങളിലും അതുപോലെ ഭൗതിക ലോകത്തും ഒക്കെ വരാൻ സാധിക്കുന്ന ആളാണ്, ഒരേപോലെ സഞ്ചരിക്കാൻ പറ്റുന്ന ആളാണ് നാരദ ബ്രഹ്മർഷി. അപ്പൊ ഇവിടെ ഉപമിക്കാണ് സൂര്യനെ പോലെ ഈ 14 ലോകങ്ങളിലും ഒരു സൂര്യനാണുള്ളത്. നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ടത്തിനകത്ത് മുഴുവൻ ഒരു സൂര്യനാണുള്ളത്. അപ്പൊ സൂര്യനെ പോലെ എല്ലായിടത്തും സഞ്ചരിക്കാൻ സാധിക്കുന്നു. പിന്നെ അതുപോലെ വായുവിനെ പോലെ എല്ലായിടത്തും പ്രവേശിക്കാൻ സാധിക്കുന്നു. ആർക്ക്? നാരദ ബ്രഹ്മർഷിക്ക്. അപ്രകാരം സർവവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. അപ്പോ സർവവ്യാപിയായ പരമാത്മാവാരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. അതുകൊണ്ട് ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയയിൽ അമഗ്നനായിരുന്നിട്ടും കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അപ്പോ
എല്ലാ ധർമാനുശാസനങ്ങൾക്കും അനുസരിച്ചാണ് ആരുള്ളത്? ശ്രീല വ്യാസദേവനുള്ളത് അല്ലെ. ഭഗവാന്റെ തന്നെ ശക്തി ആവേശ അവതാരമാണ്. അപ്പൊ അങ്ങനെ ആയിരുന്നിട്ട് കൂടി എന്നിൽ സംഭവിച്ച ന്യൂനതകൾ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് നാരദ ബ്രഹ്മർഷിയോട്. ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അതീന്ദ്രിയ സാക്ഷാത്കാരം, സത്കർമ്മങ്ങൾ, ദേവാരാധന, ദീനവത്സലത, ദാനം, അനുകമ്പ, പരോപകാരം, അഹിംസ, കാർക്കശ്യമായ ശിക്ഷണധർമ്മ അനുശാസനങ്ങൾക്ക് വിധേയമായ വേദപഠനം തുടങ്ങിയവയൊക്കെ സദാ പ്രയോജനകരങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വേദപഠനങ്ങളൊക്കെ പ്രയോജനകരങ്ങളാണെന്നാണ് ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ് പറയുന്നത്. ശ്രീനാരദ ഉവാച ഭവതാനുദിത പ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദ്ദർശനം ഖിലം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രീനാരദ ഉവാച ഭവതാനുദിത പ്രായം ഭവതാനുദിത പ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദ്ദർശനം ഖിലം. ഹരേ കൃഷ്ണ. ശ്രീനാരദൻ ഉവാച അരുളി ചെയ്തു. ഭവത താങ്കളാൽ അനുദിത പ്രായം മിക്കവാറും പുകഴ്ത്തപ്പെടാതെ യസ്യ മഹാത്മ്യങ്ങൾ ഭഗവത പരമദിവ്യോത്തമ പുരുഷനെ അമലം കുറ്റമറ്റ ഏന ഏതിനാൽ ഏവ നിശ്ചയമായും അസൗ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ ന അല്ല തുഷ്യേത പ്രീതിപ്പെടുക പ്രസന്നനായി തീരുക മന്യേ ഞാൻ നിരൂപിക്കുന്നു തൽ അത് ദർശനം തത്വശാസ്ത്രം ഖിലം അപ്രധാനം. വിവർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ശ്രീ നാരദൻ അരുളി ചെയ്തു. യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞ ഗംഭീരവുമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർത്ഥമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പോ നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയാണ്, വ്യാസദേവൻ എന്തൊക്കെയാണ് രചിച്ചത്? പുരാണങ്ങൾ രചിച്ചു, അതുപോലെ ഇതിഹാസങ്ങൾ ഉണ്ടായി, പിന്നെ വേദങ്ങൾ 4ആയി വിഭജിച്ചു. അതൊക്കെ ആര് ചെയ്തു? ശ്രീല വ്യാസദേവൻ ചെയ്തു. പക്ഷെ അതിലൊന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല? പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞ ഗംഭീരവുമായ മഹാത്മ്യങ്ങളെ, അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർഹമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ഇതിലൊന്നിലും, അതായത് ഈ പുരാണങ്ങളിലും പിന്നെ അതുപോലെയുള്ള ഇതിഹാസങ്ങള്, വേദങ്ങൾ, ഇതിലൊന്നിലും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിച്ചില്ല. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള ഒരു ദർശനം അല്ലെ, ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു, അതിന് ഒരു വാല്യൂ ഇല്ലാതെ ആയി പോകുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ശാശ്വത ബന്ധം വ്യവസ്ഥാപിതമായി ശാശ്വത യജമാനന്റെ നിത്യസേവകനായി വർത്തിക്കുകയാകുന്നു. ഭഗവാൻ സ്വയം ജീവാത്മാക്കളായി വിസ്തരണം നടത്തിയിരിക്കുന്നത് അവരിൽ നിന്നുള്ള പ്രേമയുത സേവനം സ്വീകരിക്കാനായിട്ടാണ്. മാത്രവുമല്ല ജീവാത്മാക്കളൊക്കെയും ഭഗവാനെയും ഇരുവരെയും സംതൃപ്തമാക്കുന്ന ഏക ഘടകങ്ങളാണ്. മാത്രവുമല്ല ജീവാത്മാക്കളെയും ഭഗവാനെയും ഇരുവരെയും സംതൃപ്തമാക്കുന്ന ഏക ഘടകമാണിത്. വ്യാസദേവനെ പോലെ അവിധം വ്യുൽപ്പന്നനായ പണ്ഡിതൻ വേദസാഹിത്യങ്ങൾക്ക് വേദാന്ത സൂത്രത്തോടെ സമാപിക്കുന്ന നിരവധി വിസ്തരണങ്ങൾ രചിച്ചു എങ്കിലും അവയൊന്നിലും പരമദിവ്യോത്തമ പുരുഷനെ സുവ്യക്തവും സവിസ്തരവും സ്ഫുടമായും പ്രത്യക്ഷത്തിൽ മഹാത്മ്യപ്പെടുത്തിയിട്ടില്ല. ഭഗവത് മഹാത്മ്യങ്ങളെ സ്പഷ്ടമായി പ്രതിപാദിക്കാത്ത ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ പരമാത്മാവായ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ വർണ്ണിക്കുന്നവയായാലും അവയിൽ നാമമാത്രമായ ആകർഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിരപേക്ഷവും പരമവുമായ സത്യത്തെ നിർവ്യക്തിക ബ്രഹ്മൻ അഥവാ കേന്ദ്രീകൃത പരമാത്മാവായി സാക്ഷാത്കരിക്കുമ്പോൾ ലഭ്യമാകുന്ന അതീന്ദ്രിയ പരമാനത്വത്തിന്റെ സമൃദ്ധി പരമദിവ്യോത്തമ പുരുഷന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണ്. അപ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നത് ഈ വേദപഠനങ്ങളും അതുപോലെയുള്ള മറ്റ് ശാസ്ത്രങ്ങൾ അല്ലെ, ഭാഗവതം അല്ലാതെയുള്ള മറ്റ് ശാസ്ത്രങ്ങളൊക്കെയും ഭഗവാനെ
ബ്രഹ്മൻ, പരമാത്മാവ് ഇത്ര വരെ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള മനസ്സിലാക്കല് മാത്രമേ ആർക്ക് സാധിക്കുള്ളൂ? ഒരു വേദം പഠിച്ച വ്യക്തിക്ക് സാധിക്കുള്ളൂ. അതുപോലെ ഇവിടെ പാരഗ്രാഫിൽ പറയുന്നു, ഭഗവാൻ സ്വയം ജീവാത്മാക്കളായി വിസ്തരണം നടത്തിയിരിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, മമൈ വാംശോ ജീവലോകെ, അല്ലെ? ഭഗവാന്റെ അംശമാണ് ജീവൻ ബാക്കി എല്ലാ ജീവാത്മാക്കളും. പക്ഷെ ആരും തന്നെ ഭഗവാനല്ല, ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്. അപ്പൊ അതിന് ഭഗവാൻ നമുക്കൊക്കെ അങ്ങനെ വിസ്തരണം നടത്തിയിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? അവരിൽ നിന്നുള്ള പ്രേമയുത സേവനം സ്വീകരിക്കാനായിട്ടാണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ സേവകരായിട്ട് ഭഗവാന്റെ സ്നേഹത്തോടു കൂടി സേവിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ നമ്മളെയൊക്കെ ഇവിടെ ഈ ഭൗതിക ലോകത്തും അതുപോലെ ആധ്യാത്മിക ലോകത്തായാലും എല്ലായിടത്തും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. നമ്മൾ ഭഗവാനെ മറന്നു പോയത് കൊണ്ട് ബദ്ധാത്മാക്കളായിട്ട് ഭൗതിക ലോകത്തിരിക്കുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും ഭഗവാനെ സ്നേഹത്തോടെ പ്രേമയുത സേവനം ചെയ്യാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് രണ്ടുപേർക്കും സംതൃപ്തമാകുന്ന ഒരു ഘടകമാണ് എന്നാണ്, ജീവാത്മാക്കൾക്കും ഭഗവാനും സംതൃപ്തി ഉണ്ടാകുന്നത് അപ്പോഴാണ്. ഇപ്പൊ ഇവിടെ പറയുന്നു, വേദ സാഹിത്യങ്ങളിലൊന്നും ഭഗവാനെ മഹാത്മ്യപ്പെടുത്തിയിട്ടില്ല. ഇത് എന്തുകൊണ്ടാണ്? ഈ ഒരു വേദങ്ങളൊക്കെയും ഭഗവാന്റെ പരമാത്മാവ് എന്നുള്ള ഒരു ലെവൽ, നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ അതുപോലെ ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ ഇങ്ങനെ 3 വിധത്തിലാണ് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ ഈ ബ്രഹ്മൻ അഥവാ പരമാത്മാവ് എത്ര വരെ മാത്രമേ ഈ വേദ സാഹിത്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. ആ സാക്ഷാത്കാരമാകട്ടെ എന്താണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണ്. അപ്പൊ ഭഗവാൻ എന്ന ലെവലിലുള്ള സാക്ഷാത്കാരത്തെക്കാൾ എത്രയോ കുറഞ്ഞതാണ് ബ്രഹ്മൻ അല്ലെങ്കിൽ പരമാത്മാവ്. ഈ 2 വിധത്തിലുള്ള സാക്ഷാത്കാരവും എന്നിവിടെ പറഞ്ഞു തരുന്നു. വേദാന്ത സൂത്രത്തിന്റെ രചയിതാവ് സ്വയം വ്യാസദേവനാണ്. അദ്ദേഹം രചയിതാവായിരുന്നിട്ടും കൂടി അദ്ദേഹത്തിന് വൈഷമ്യം അനുഭവപ്പെട്ടു. ആകയാൽ രചയിതാവായ വ്യാസദേവനാൽ നേരിട്ട് വിശദീകരിക്കപ്പെടാത്ത വേദാന്ത സൂത്രത്തിന്റെ ശ്രോതാക്കൾക്കും പഠിതാക്കൾക്കും ഏതുവിധ അതീന്ദ്രിയ പരമാനന്ദമാണ് പ്രാപ്തമാകുന്നത്? അതേ രചയിതാവിനാൽ സ്വയം ശ്രീമദ് ഭാഗവത രൂപത്തിൽ വേദാന്ത സൂത്രത്തെ വിശദീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ ഗ്രന്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോ സ്വയം വ്യാസദേവനാണ് ഈ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? എന്തിനു വേണ്ടിയാണ് ഈ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? എല്ലാവർക്കും സന്തോഷം കിട്ടണം, അല്ലെ? എല്ലാവരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, എല്ലാവരും പരിപൂർണത നേടണം എന്നതാണ് ആവശ്യം. അപ്പോ അത് എഴുതിയിട്ടുള്ള ഗ്രന്ഥകർത്താവായിട്ടുള്ള വ്യാസദേവന് പോലും സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ അത് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ആനന്ദമാണ് കിട്ടുക എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ആ എഴുതിയ എഴുത്തുകാരന് പോലും ആ ഒരു സന്തോഷം അത് ലഭിക്കുന്നില്ല. അപ്പൊ അതിനകത്താണ് ഈ അതായത് വേദങ്ങളുടെ ഒക്കെ പരിപക്വ ഫലമായിട്ടാണ് നമ്മൾ ഭാഗവതം പറയുന്നത്, അല്ലെ? ആ ഒരു ഭാഗവതം രചിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ പറയുന്നത് എന്ന് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ധർമാദയശ്ചാർഥാ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണിതഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ധർമാദയശ്ചാർഥാ മുനിവര്യാനുകീർത്തിതാഃ यथा तथा वासुदेवस्य महिमाह्यनुवर्णितः तथा वासुदेवस्य महिमाह्यनुवर्णितः. ഹരേ കൃഷ്ണ. യഥ അത്രത്തോളം ധർമ്മ ആദയ എല്ലാവിധ 4 ധർമ്മശീലങ്ങളും അർത്ഥാഹ ഉദ്ദേശങ്ങൾ മുനിവര്യ താങ്കളാൽ സ്വയം ശ്രേഷ്ഠ മുനി അനുകീർത്തിതാഹ ആവർത്തിച്ചു വിശദമാക്കി ന അല്ല തഥാ അവിധം വാസുദേവസ്യ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ മഹാത്മ്യങ്ങൾ ഹി നിശ്ചയമായും അനുവർണിത ആകയാൽ നിരന്തരം വർണ്ണിച്ചു. വർത്തനം ഭാഗത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. അപ്പോ എല്ലാ ധർമ്മങ്ങളെ കുറിച്ചും ഏതിലൂടെ പറഞ്ഞു കഴിഞ്ഞു? ധർമ്മ അർത്ഥ കാമ മോക്ഷ ഈ 4 കാര്യങ്ങളാണ്, അല്ലെ? 4 ധർമ്മശീലങ്ങൾ 4 തത്വങ്ങൾ സവിസ്തരമായി വിശദീകരിച്ചിരിക്കുന്നു ഏതില്? വേദങ്ങളിലൂടെ, അല്ലെ? ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. പക്ഷെ ഇവിടെയും ഭഗവാനെ വർണ്ണിച്ചില്ല. അപ്പോ
അതാണ് ന്യൂനത എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നാരദ ബ്രഹ്മർഷി. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശില പ്രഭുപാദ് വിജയ്. തൽക്ഷണം തന്നെ ശ്രീ നാരദൻ സത്വര രോഗഹേതു എന്തെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പുരാണങ്ങളുടെ നിരവധി സംശോധനകളിൽ ഭഗവത് മഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് വ്യാസദേവന്റെ നൈരാശ്യത്തിന് മൂലഹേതു. മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം, അതായത് ധർമ്മ അർത്ഥ കാമ മോക്ഷ. മതാനുഷ്ഠാനം, ധർമ്മം, സാമ്പത്തിക പുരോഗതി, അർത്ഥം, ഇന്ദ്രിയ സംതൃപ്തി, കാമം, പരിത്രാണം, മോക്ഷം എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ നൽകാതെ ഒരു സാധാരണ കാര്യം എന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണന നടത്തിയത്. ഭഗവത് ഭക്തിയുത സേവനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ 4 വിഷയങ്ങളും അത്യന്തം അപ്രധാനങ്ങളാകുന്നു. അധികാരപ്പെടുത്തപ്പെട്ട പണ്ഡിതനാകയാൽ ശ്രീല വ്യാസദേവന് ഈ വ്യത്യാസം സുഗ്രാഹ്യമാണ്. എന്നിരുന്നിട്ടും മേന്മയേറിയ ഭക്തിയുത ഭഗവത് സേവനം എന്ന കർമ്മത്തിന് അതിരേകമായ പ്രാമുഖ്യം നൽകാതെ അദ്ദേഹത്തിന്റെ മഹാർഘമായ സമയത്ത് ഏറെക്കുറെ അനുചിതമായി വിനിയോഗിക്കാൻ അദ്ദേഹം വിഷണ്ണനായി. ഭഗവത് ഭക്തിയുത സേവനത്തിൽ നിരതമാകാതെ ആർക്കും സാരവത്തായ സംതൃപ്തി ലഭ്യമല്ലെന്ന് ഇത് സുവ്യക്തമായി സൂചിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ ഈ യാഥാർത്ഥ്യത്തെ സ്പഷ്ടമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ ഭാവാർത്ഥത്തിൽ എന്താണ് പറയുന്നത്? നാരദ ബ്രഹ്മർഷി ഉടനെ തന്നെ മറുപടി പറഞ്ഞു, അല്ലെ, ഭഗവാനെ പ്രകീർത്തിച്ചില്ല, അതാണ് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് ഈ നൈരാശ്യത്തിന് കാരണം എന്ന് പറയുന്നു. 4 തരം ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ. ഇതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട് ഈ വേദങ്ങളിലൊക്കെയും. പക്ഷെ അത്രത്തോളം പോലും പ്രാധാന്യം ഭഗവാന് കൊടുത്തില്ല. വളരെ സാധാരണമായ കാര്യമെന്ന ലാഘവത്തോടെയാണ് വ്യാസദേവൻ ഇവിടെയൊക്കെ ഭഗവാനെ പറ്റി പ്രകീർത്തിച്ചിട്ടുള്ളത്. അതായത് വളരെ നോർമൽ ആയിട്ട് ആർക്കും ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാതെ ആ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാണ് എന്ന് നമുക്കൊന്നും മനസ്സിലാക്കി തരാൻ ഏതിലൂടെ സാധിക്കുന്നില്ല? വേദങ്ങളിലൂടെ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വ്യാസദേവന് ഈ ഒരു ബുദ്ധിമുട്ട്, മനപ്രയാസം ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നു ഇവിടെ. മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ അവസാന വിഷയമായ പരിത്രാണത്തിന് ശേഷം ഒരാൾ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനാകുന്നു. ഇതിനെ ആത്മസാക്ഷാത്കാര അവസ്ഥ അഥവാ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഈ ബ്രഹ്മഭൂതാവസ്ഥ പ്രാപ്തിക്ക് ശേഷം ഒരാൾ പൂർണ്ണ സംതൃപ്തനാകുന്നു. എന്നാൽ സംതൃപ്തി അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ ആരംഭമാണ്. ആപേക്ഷിക ലോകത്തിൽ നിരപേക്ഷതയും സമഭാവവും പ്രാപ്തമാക്കിക്കൊണ്ട് ഒരാൾ നിശ്ചയമായും മുന്നേറണം. അനന്തരം ഈ സമചിത്ത അവസ്ഥ തരണം ചെയ്ത ശേഷം ഒരാൾ ഭഗവാന്റെ പ്രേമയുത അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നു. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്യുന്നതും ഈ നിർദ്ദേശം തന്നെയാണ്. നിർണയം എന്തെന്നാൽ ബ്രഹ്മഭൂതാവസ്ഥ എന്ന വ്യാസദേവന്റെ പൂർവസ്ഥിതിയെ സംരക്ഷിക്കാനും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും അദ്ദേഹം ഭക്തിയുത സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചും വിശദമാക്കണമെന്ന് ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ഇത് നൈരാശ്യ സാന്ദ്രമായ രോഗത്തെ പ്രശമിപ്പിക്കും. അപ്പോ ഇവിടെ പറയുന്നത് നമ്മള് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, ഈ മോക്ഷ എന്നുള്ള സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഒരാൾ വ്യാപൃതനാകുന്നത്. അപ്പൊ ഈ 4 സ്റ്റേജും ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ ഈ 4 സ്റ്റേജും കഴിഞ്ഞിട്ടാണ് ഒരാള് ഭക്തനാകുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ചിലവരൊക്കെ ചെറിയ പ്രായത്തിലെ ഭക്തന്മാരായിട്ട് കാണാം, അല്ലെ? ചെറിയ ഏജിൽ തന്നെ ഭക്തിയിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് അവരൊക്കെ എപ്പോഴാണ് ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത്? അപ്പൊ നമ്മളൊക്കെ ജന്മാന്തരങ്ങൾ എടുക്കുന്നുണ്ട്, അല്ലെ? ഒരൊറ്റ ജന്മത്തില് നടക്കുന്നതായിരിക്കണം എന്നില്ല. ഇതൊന്നും പല പല ജന്മങ്ങൾ എടുത്ത് നമ്മൾ ഇതൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഒരാള് ഏതവസ്ഥയിലേക്ക് വരുന്നത്? ഒരു ഭക്തൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാര അവസ്ഥ എന്ന ഒരു സ്ഥിതിയിലേക്ക്, ബ്രഹ്മഭൂതാവസ്ഥ എന്നാണ് ഇവിടെ അതിനെ ആ ഒരു സ്റ്റേജിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭക്തിയിലേക്ക് വരുന്നത് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ആണ്. അതായത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ അതിന് ശേഷമാണ് ഒരാള് ഭക്തിയിലേക്ക് വരുന്നത്. ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി പൂർണ്ണ സംതൃപ്തനാകുന്നു. എന്നാൽ സംതൃപ്തി അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ ആരംഭമാണ്. അപ്പൊ ആ ഒരു സംതൃപ്തി എന്ന് പറയുന്നത്, അതായത് ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്ന സംതൃപ്തി ശരിക്കും ഭക്തിയുത, അതായത് ആ ഒരു അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ ആരംഭം, തുടക്കം മാത്രമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം, മുന്നേറണം. അപേക്ഷിക ലോകത്തിൽ നിഷ്പക്ഷതയും സമഭാവവും പ്രാപ്തമാക്കിക്കൊണ്ട് ഒരാൾ നിശ്ചയമായും മുന്നേറണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ
അനന്തരം ഈ സമചിത്താവസ്ഥ തരണം ചെയ്ത ശേഷം ഒരാൾ ഭഗവാന്റെ പ്രേമയുധ അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നു. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്യുന്നതും ഈ നിർദ്ദേശം തന്നെയാണ്. അപ്പോ ഭഗവത്ഗീതയിലൂടെയും ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനാണ് ഭഗവാൻ എല്ലാവരോടും പറയുന്നത് അല്ലെ. ഭഗവാനെ സദാ ചിന്തിച്ചുകൊണ്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാ സമയത്തും ഭഗവാനെ പറ്റി ചിന്തിക്കാനാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത്. ഭഗവാനെ നമസ്കരിക്കണം അല്ലെ, അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്കാണ് ബ്രഹ്മഭൂത അവസ്ഥയിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ് ആയിട്ട് വരുന്നത്. നിർണയം എന്തെന്നാൽ ബ്രഹ്മഭൂത അവസ്ഥ എന്ന വ്യാസദേവന്റെ പൂർവ്വസ്ഥിതിയെ സംരക്ഷിക്കുന്നതും അതുപോലെ അപ്പൊ വ്യാസദേവനെയും ആ ഒരു അവസ്ഥയിലേക്ക്, അതായത് വ്യാസദേവൻ ഓൾറെഡി മുക്താത്മാവാണ്, അപ്പൊ ആ സ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും അതീന്ദ്ര സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും ഭക്തിത സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചും വിശദമാക്കണമെന്ന് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് നിർദ്ദേശിച്ചു എന്നാണ് പറയുന്നത്. വൈരാശ്യ സാന്ദ്രമായ രോഗത്തെ പ്രശമിപ്പിക്കും. അപ്പൊ വ്യാസദേവന്റെ ഈ വിഷമത്തെ, ഈ ദുഃഖത്തെ, അല്ലെങ്കിൽ ഈ ഒരു സംതൃപ്തി ഇല്ലാതിരിക്കുന്ന സ്റ്റേജിനെ അത് ഇല്ലാതെയാക്കും അല്ലെങ്കിൽ ശമിപ്പിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ.